തെലുങ്ക് സിനിമാ ലോകത്തെ പ്രബലരാണ് അക്കിനേനി കുടുംബം. എന്നാൽ അക്കിനേനി കുടുംബത്തെക്കുറിച്ച് ഈ കാലയളവിനിടെ ചില ഗോസിപ്പ് വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. ഇതിലൊന്നായിരുന്നു അക്കിനേനി കുടുംബത്തിലുണ്ടായ സ്വത്ത് തർക്കം. നടൻ നാഗാർജുനയും അക്കിനേനി കുടുംബത്തിലെ ഒരംഗമാണ്. സഹോദരങ്ങളുമായി നാഗാർജുനയ്ക്ക് സ്വത്ത് തർക്കമുണ്ടെന്നാണ് അന്ന് പുറത്തു വന്ന വിവരം. ഇപ്പോൾ ദാ ഇക്കാര്യത്തിലൊക്കെ വ്യക്തത വരുത്തി രംഗത്ത് വന്നിരിക്കുകയാണ് നാഗാർജുനയുടെ സഹോദരൻ അക്കിനേനി വെങ്കട്. തങ്ങളുടെ കുടുംബത്തിനുള്ളിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് അക്കിനേനി വെങ്കട് വ്യക്തമാക്കുകയാണ്. പണത്തിന് പിന്നാലെ പോകുന്നവരല്ല ഞങ്ങൾ. ചിലപ്പോഴൊക്കെ ഇത്തരം അഭ്യൂഹങ്ങൾ താനും മാധ്യമങ്ങളിലൂടെയൊക്കെ കേൾക്കാറുണ്ട്. ഇത്തരം അഭ്യൂഹങ്ങൾക്ക് തന്റെ കുടുംബം പ്രാധാന്യം നൽകാറില്ല എന്നും അക്കിനേനി വെങ്കട് പറയുകയാണ്. അക്കിനേനി വെങ്കട്, സത്യവതി അക്കിനേനി, സരോജ അക്കിനേനി, നാഗസുശീല എന്നിവരാണ് നാഗാർജുനയുടെ സഹോദരങ്ങൾ. നടി അമല അക്കിനേനിയാണ് നാഗാർജുനയുടെ ഭാര്യ. ഇവർക്ക് പിറന്ന മകനാണ് അഖിൽ അക്കിനേനി. മുൻ ഭാര്യ ലക്ഷ്മി ദുഗുപതിയിൽ പിറന്ന മകനാണ് നാഗചൈതന്യ. തെലുങ്ക് നടൻ രഘുപതി വെങ്കടേഷിന്റെയും നിർമ്മാതാവ് രഘുപതി സുരേഷ് ബാബുവിന്റെയും സഹോദരിയാണ് ലക്ഷ്മി ദുഗുപതി. തെലുങ്കിലെ ഏറ്റവും വലിയ ധനികനായ നടന്മാരിൽ ഒരാൾ കൂടിയാണ് നാഗാർജുന. 3000 കോടിയിലേറെ രൂപയാണ് നാഗാർജുനയുടെ ആകെ ആസ്തി എന്നാണ് റിപ്പോർട്ടുകൾ പ്രകാരം പറയുന്നത്. നാഗാർജുനയുടെ കോടിക്കണക്കിന് വരുന്ന ഈ സ്വത്തുക്കളുടെ അവകാശികളാണ് രണ്ട് വിവാഹത്തിലുമായി പിറന്ന രണ്ട് ആൺമക്കളും. മൂത്ത മകൻ നാഗചൈതന്യ, നടി സാമന്താരുദ് പ്രഭുവുമായുള്ള വിവാഹബന്ധം വേർപിരിഞ്ഞപ്പോൾ വൻതുക ജീവനാംശമായി സാമന്താരുദ് പ്രഭുവിന് നൽകുവാൻ നാഗാർജുന തയ്യാറായതാണ്. എന്നാൽ 1 രൂപ പോലും തനിക്ക് ജീവനാംശമായി വേണ്ട എന്നാണ് സാമന്താരുദ് പ്രഭു എന്ന് വ്യക്തമാക്കിയത്. അതുപോലെ തന്നെ വിവാഹ ബന്ധങ്ങൾ വേർപിരിയുന്നത് അക്കിനേനി കുടുംബത്തിൽ ഒന്നിലേറെ തവണ നടന്നിട്ടുമുണ്ട്. ലക്ഷ്മി ദഗുപതിയുമായി വിവാഹബന്ധം വേർപെടുത്തിയതിനു ശേഷമാണ് നാഗാർജുനയുടെ ജീവിതത്തിലേക്ക് നടി അമല കടന്നു വരുന്നത്. ഇവർക്ക് പിറന്ന മകൻ അഖിൽ അക്കിനേനി നിശ്ചയിച്ചുറപ്പിച്ച വിവാഹത്തിൽ നിന്ന് പിന്മാറിയ സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. നാഗാർജുനയുടെ സഹോദരങ്ങളുടെ മക്കളായ സുമന്തും സുപ്രിയയും വിവാഹമോചിതരാണെന്നാണ് സൂചന. എന്നാൽ നാഗചൈതന്യയുടെ വ്യക്തിജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുവാൻ നാഗാർജുന ഇതുവരെയും തയ്യാറായിട്ടുമില്ല. കരിയറിലെ തിരക്കുകളിൽ കൂടിയാണ് നാഗാർജുനയും നാഗചൈതന്യയും. നാഗാർജുനയുമായുള്ള വിവാഹത്തിന് ശേഷം അഭിനയരംഗം വിട്ട നടി അമല വർഷങ്ങൾക്ക് ശേഷം അഭിനയരംഗത്തേക്ക് തിരിച്ചെത്തിയെങ്കിലും പഴയതുപോലെയൊന്നും സജീവമല്ല. 1980കളിൽ സെൻസേഷനായി മാറിയ നടി കൂടിയാണ് അമല. മലയാളത്തിൽ ഉള്ളടക്കം, എൻ്റെ സൂര്യപുത്രിക്ക് എന്നീ ചിത്രങ്ങളിൽ അഭിനയിച്ചതിനു ശേഷം നടി വർഷങ്ങൾക്കിപ്പുറം കെയർ ഓഫ് സൈറാബാനു എന്ന സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്. മോഹൻലാലിനും സുരേഷ് ഗോപിക്കുമൊപ്പം മലയാളത്തിലും മമ്മൂട്ടിക്കൊപ്പം തമിഴിലും അമല നായികയായിട്ടുണ്ട്. വർഷങ്ങളായി അക്കിനേനി കുടുംബത്തിലുള്ളവർ തെലുഗ് സിനിമയിലും മറ്റ് ഇന്ത്യൻ ഭാഷാ സിനിമകളിലും തുടരുകയാണ്. ഇന്ന് കാണുന്ന നിലയിലേക്ക് തെലുഗു സിനിമാ വ്യവസായം ഉയർന്നു വരുന്നതിൽ സുപ്രധാന പങ്കുവഹിച്ചത് നാഗാർജുനയുടെ പിതാവും നടനുമായ അക്കിനേനി നാഗേശ്വര റാവുവാണ്. അക്കാലത്തൊക്കെ ചെന്നൈയിലായിരുന്നു തെലുങ്ക് സിനിമകളുടെ നിർമ്മാണം നടന്നത്. അക്കിനേനി നാഗേശ്വര റാവുവിന്റെ ഉൾപ്പെടെയുള്ള സമഫലമായാണ് ചെന്നൈയിൽ നിന്നും തെലുങ്ക് സിനിമകളുടെ ഷൂട്ടിംഗ് ഹൈദരാബാദിലേക്ക് മാറ്റുന്നത്. നാഗേശ്വര റാവുവിന്റെ പിൻതലമുറക്കാരും സിനിമാ ലോകത്തെ പ്രബലരായി മാറി. നാഗേശ്വര റാവുവിന്റെ മകൻ നാഗാർജുന സൂപ്പർ താരമായി ഇപ്പോഴും തുടരുകയാണ്. നാഗാർജുനയുടെ മക്കളായ നാഗചൈതന്യയും അഖിൽ അക്കിനേനിയും സിനിമാ രംഗത്തേക്ക് കടന്നു വന്നിട്ടുണ്ട്. എന്നാൽ നാഗാർജുനെ പോലെ കരിയറിൽ സൂപ്പർ താര പദവിയിലേക്ക് ഉയരുവാൻ മക്കളായ നാഗചൈതന്യയ്ക്കോ അഖിൽ അക്കിനേനിക്കോ ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല. കൂടുതൽ വാർത്തകൾക്കായി ബി4 ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.